ആ കുട്ടി ആരായിരുന്നു അത്രേ? യമരാജാവ് കുട്ടിയുടെ രൂപമെടുത്ത് വരികയാണ്. എന്നിട്ട് അവിടെ വെച്ചിട്ടൊരു ഉപദേശം കൊടുക്കുകയാണ് ആ സ്ത്രീകൾക്ക്. അഹോ അമീഷം വയസാധികാനം വിപശ്യതം ലോകവിധിം വിമോഹ എത്രാഗത തത്ര ഗതം മനുഷ്യം സ്വയം സ്വധർമ്മ അവിശോചന്ത്യവർത്ഥം. നിങ്ങൾ എന്നേക്കാളും വയസ്സുള്ളവരാണ്, വയസാധികാനം, ഇനി നിങ്ങൾക്ക് എന്നേക്കാളും ലോകവിവരവുമുള്ളവരാണ്. വിമർശ്യതാം ലോകവിധിയും, അതിനുള്ള കഴിവുണ്ട്. എന്താ നിങ്ങളിങ്ങനെ അവിവേകം കാണിക്കുന്നത്? എത്ര ആഗത തത്രഗതം, ഇങ്ങോട്ട് ആഗതമായവരൊക്കെ പോവണം എന്നുള്ളത് കാലത്തിൻ്റെ നിയോഗമല്ലേ? എന്നിട്ട് നിങ്ങളതറിയാതെ ശോചന്തി അപാർത്ഥം സംഭവിക്കാത്തതിനെക്കുറിച്ച്, ഒരിക്കലും തിരിച്ചു വരാത്തതിനെക്കുറിച്ച് ശോചന്തി ദുഃഖിക്കുകയെ. അഹോ വയം ധന്യതമായതത്ര തെക്താപിതുവ്യം ന വിചിന്തയാമ അവക്ഷ്യമാണ അബലാമൃഗാദിപി സരക്ഷിതാ രക്ഷതിയോ ഹി ഗർഭേ. തൻ്റെ കാര്യം പറയാണ്, ഞാൻ നിങ്ങളെക്കാളും ധന്യനാണ്. എന്തുകൊണ്ടാണെന്നറിയോ? തെക്താ പ്രതിഭ്യം, അച്ഛനമ്മമാരാണോ ആരാന്ന് എനിക്കറിയില്ല. എന്നെ എല്ലാവരും ത്യജിച്ചിരിക്കുകയാണ്. അച്ഛനമ്മമാർ മരിച്ചു എന്നായിരിക്കാം ഒരു പക്ഷെ പറയുന്നത്. ഞാനാണെങ്കിലോ കുട്ടിയാണ്, കളിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ? അഭക്ഷ്യമാണ അഫലാമൃഗാദിപി, കാട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരാരുമില്ലാത്ത എന്നെ വേണമെങ്കിൽ ക്രൂരമകൾക്കൊക്കെ പിടിച്ചു കഴിക്കാം. പക്ഷെ എനിക്ക് നല്ല ബോധ്യമുണ്ട്, സരക്ഷിത, എന്നെ രക്ഷിക്കാൻ ഒരാളുണ്ട്. ആര്? രക്ഷിത യോഗി ഗർഭേ, അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന സമയത്ത് അവിടെ വെച്ച് എന്നെ ആരാണോ രക്ഷിച്ചത്, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിലാണ് ഞാനിരിക്കുന്നത്. എത്ര ഗംഭീരമാണ്, ഒരു കുട്ടിയുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഗർഭപാത്രത്തിൽ വെച്ച് ഏതൊരു ശക്തിയാണോ അമ്മയാണോ രക്ഷിച്ചത്, ആണോ അല്ലയോ? അപ്പൊ ഗർഭപാത്രത്തിൽ വെച്ച് രക്ഷിക്കാൻ ഒരു ശക്തിക്ക് സാധിക്കുമെങ്കിൽ ഇപ്പോൾ ആ ശക്തിക്ക് നമ്മളെ കൊണ്ടു നടക്കാൻ സാധ്യല്ലേ? എന്താ നമ്മൾ അതിലേക്കൊന്നും തിരിയാത്തതെന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ചരാചരം നിഗ്രഹ സംഗ്രഹേ പ്രഭു. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആ ഭഗവാന്റെ കയ്യിലിരിക്കുന്ന ആ ശക്തിയുടെ കയ്യിലിരിക്കുന്നതാണ്. അതിൻ്റെ മുകളിലിരിക്കുന്ന കാലം ഇതിനെയെല്ലാം കൂട്ടിച്ചേർത്ത് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മാറ്റി ലീലകളാടുന്നു. വാസ്തവത്തിൽ ഇത് ഭഗവാന്റെ ഒരു ലീലയായിട്ട്, കാലലീലയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കണം. ഇരുന്ന് ദുഃഖിക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് ഇതം ശരീരം പുരുഷസ്യ മോഹജം യഥാ പൃഥക് ഭൗതികമീയതേ ഗൃഹം യഥോകേ പാർത്ഥിവ തൈജസൈ ജന കാലേന ജാതോ വികൃതോ വിനശ്യതി. ഈ ശരീരം നമുക്കുണ്ടാവാൻ എന്താ കാരണം എന്നറിയോ? യഥാ പൃഥക് ഭൗതികമീയതേ ഗൃഹം, ഈ ശരീരം എന്തുകൊണ്ട് നമുക്കുണ്ടായി? യഥോകയെ പാർത്ഥിവചൈതസൈജന കാലേന ജാതോ വികൃതോ വിനശ്യതി. ഭൂമിയിലുണ്ടാകുന്ന ഓരോരോ മണൽക്കൂമ്പാരങ്ങൾ എപ്രകാരമാണോ കാട്ടിലുണ്ടാകുന്ന, അത് വെള്ളത്തിലുണ്ടാകുന്ന കുമിള, കാട്ടിലുണ്ടാകുന്ന കുറേ കാട്ടുതീ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതെന്ന് നമുക്ക് കണ്ടാൽ അറിയില്ലേ? കാറ്റിൻ്റെ ശക്തി കൊണ്ട് ഇതെല്ലാം കൂടിച്ചേരുന്ന പോലെ, കാലത്തിൻ്റെ ശക്തി കൊണ്ട് ഇതെല്ലാം കൂടിച്ചേർന്നിരിക്കുന്നു. എന്തുകൊണ്ട് കാലം കൂട്ടിച്ചേർത്തു? കാലത്തിന് എന്തുകൊണ്ട് നമ്മൾ ലീലയാടാൻ സാധിച്ചു? കാലാതീതനായ ഭഗവാനിലേക്ക് മനസ്സിനെ ഉയർത്താത്തതുകൊണ്ട്. കാലാതീതനായിരിക്കുന്ന ഭഗവാനിലേക്ക് മനസ്സിനെ ഉയർത്താത്തോടത്തോളം കാലം നമ്മളെ കൊണ്ട് കളിപ്പിക്കാൻ ആർക്ക് സാധിക്കും? കാലത്തിന് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ വിവേകത്തോടുകൂടി ചിന്തിക്കൂ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു ചോദ്യം ചോദിക്കുകയാണ്. സുയത്നോനന്വയം ചേതേ മൂഢായമനശോചത യശ്രോതായോനു വക്തേഹ സനദൃശ്യതേ കരയിൽ. നിങ്ങളുടെ ഭർത്താവ് സുയജ്ഞൻ എന്ന് പറയുന്ന രാജാവ് നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ അയാളെ വിളിക്കുന്ന സമയത്ത് ആ രാജാവ് ശ്രോത നിങ്ങൾ വിളിക്കുന്ന വിളിയൊക്കെ കേട്ടു, അദ്ദേഹം വിളി കേട്ടുവല്ലോ. അതുപോലെ തന്നെ അദ്ദേഹം നിങ്ങളെ വിളിക്കുമ്പോഴും നിങ്ങളും വിളി കേട്ടു. വാസ്തവത്തിൽ നിങ്ങൾ അയാളെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ വാസ്തവത്തിൽ നിങ്ങളുടെ ഭർത്താവിനെ കണ്ടിട്ടുണ്ടോ? ഈ ചോദ്യത്തിന് എന്താ ഉത്തരം പറയുക? എന്താ നിങ്ങൾ ഉത്തരം പറയാത്തത്? ഭാര്യയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ശരിക്കും ഭർത്താവിനെ കണ്ടിട്ടുണ്ടോ? എന്താ ഉത്തരം പറയുക? കണ്ടിട്ടുണ്ടോന്നോ കണ്ടിട്ടില്ല എന്നോ? അല്ല സ്വാമി, ഇത്ര പരസ്യമായി കണ്ടിട്ടില്ല പറഞ്ഞാൽ കാര്യമായിട്ട് എന്തോ മെൻ്റൽ പ്രശ്നങ്ങളുണ്ടെന്നല്ലേ പറയുക? എന്നാൽ പറയാണ്, നിങ്ങൾ കണ്ടിട്ടുമില്ല, ഇനി കാണാൻ സാധിക്കുകയുമില്ല. എന്താ ഒരു അത്ഭുതം നോക്കൂ, മനസ്സിലായില്ലേ പറഞ്ഞത്? ന ശ്രോത ന അനുവക്തായം മുഖ്യോപെത്ര മഹാനസോ എസ്തേന്ദ്രിയവാനാത്മാ സ
സജാന്യ പ്രാണദേഹയോ. നിങ്ങൾ കണ്ടിരിക്കുന്നവനല്ല നിങ്ങളുടെ ഭർത്താവ്. മനസ്സിലായില്ലേ സ്വാമി? നമ്മൾ ഒരാൾ വിളിക്കുന്ന സമയത്ത് ഉത്തരം പറയുന്നത് വായ കൊണ്ടാണ് ഉത്തരം പറയുന്നതെങ്കിലും ആ നാവിന് ചലിക്കണമെങ്കിൽ ആര് ചലിപ്പിക്കണം? ഉള്ളിലുള്ള മനസ്സും പ്രാണനും ചലിപ്പിക്കണം. വേണോ വേണ്ടയോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കൂ. ഇപ്പം ഞാൻ നിങ്ങളോട് ഭാഗവതം പറയണം, എൻ്റെ നാവിലൂടെയാണ് ഇതൊക്കെ വരുന്നത്. പക്ഷേ ഈ വരുന്നതൊക്കെ നാവല്ല വരുത്തുന്നത്, ആണോ? ഇതിൻ്റെ പിന്നിൽ ചിന്തിച്ചുറപ്പിച്ചിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. ആ ചിന്തിച്ചുറപ്പിച്ചിരിക്കുന്നൊരു സംസ്കാരം, അത് വാർത്തെടുക്കാൻ സാധിച്ചതിൻ്റെ പിന്നിലുള്ളൊരു ചൈതന്യം, പ്രാണവായുവിൻ്റെ ശക്തി കൊണ്ട് ഇതെല്ലാം പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഈ ശരീരം എന്ന് പറയുന്നത് ആ ചിന്തകളെ പ്രകടമാക്കുന്ന ഒരു ഉപകരണം മാത്രമാണ്. അപ്പം ചിന്തിച്ചതും മറ്റും സൂക്ഷ്മമായ ഒരു മനസ്സാണ് ഞാനെന്ന് പറയുന്ന ഒരു സംസ്കാരമാണ്. അപ്പം ഈ ഞാനെന്ന് പറയുന്ന സംസ്കാരത്തെ കാണാൻ നിങ്ങൾക്ക് പറ്റുമോ? ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. നിങ്ങൾക്ക് എൻ്റെ ശരീരത്തെ കാണാം, ശരീരത്തിൻ്റെ ചലനത്തെ കാണാം, ഈ ശരീരത്തിലൂടെ ഭാഗവതം പറയുന്ന ആളെ കാണാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എന്താ ഉത്തരം? ഉണ്ട് എന്നാണോ ഇല്ല എന്നാണോ? ഇല്ല. ഇനി ഞങ്ങൾ ഇല്ല എന്ന് പറയണു, അതും വായ കൊണ്ടാണ് പറഞ്ഞത്. ആ പറഞ്ഞിരിക്കുന്ന ആളെ കാണാൻ എനിക്ക് പറ്റുമോ? അപ്പോൾ ഭാഗവതം പറഞ്ഞ ആളെയും കാണാൻ പറ്റില്ല, ഉത്തരം പറയുന്ന ആളെയും കാണാൻ പറ്റില്ല. വാസ്തവത്തിൽ നമ്മൾ പരസ്പരം കാണുന്നില്ല. അപ്പം നിങ്ങൾ ഭർത്താവിനെ കണ്ടിട്ടുണ്ടോ? അത് വേണ്ട സ്വാമി, അത് ഇത് മിക്സ് ചെയ്യണ്ട. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഭർത്താവിനെയും കണ്ടിട്ടില്ല. ഭർത്താവ് സമാധാനായി സ്വാമി, ഇന്ന് വീട്ടിൽ പോയിട്ട് പറയാം. നിങ്ങൾ എന്നെയും കണ്ടിട്ടില്ല, നിങ്ങളെ ഞാനും കണ്ടിട്ടില്ല. പിന്നെ കാണുന്നതൊക്കെ എന്താണ്? ശരീരവും അതിൻ്റെ കുറേ ചലനങ്ങളും മാത്രം.